ചെയ്യിപ്പിച്ചത് അല്ലാണ്ട് എന്നെ വെറുതെ ചെയ്യണമെന്നുള്ളത്. അത് കട്ടില് പൊങ്ങണ വരെ ആ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടാവും. കട്ടിലിന്റെ കാട്ടി കൂടുതൽ പൊന്തിയാല് എല്ലാം പോകും. അതൊന്നും അവിടെ ഒന്നുമില്ല. അവര് ആംബുലൻസ് തപ്പാൻ വേണ്ടി ഇറങ്ങിന്ന് പറഞ്ഞു. അത് പോവാൻ നടക്കൂല. എന്ത് പറയണേ, ഒന്നാമതെ വണ്ടിയിൽ ഇത്തിരി പെട്രോൾ ഉള്ളു. പെട്രോൾ അടിക്കാനായിട്ട് പമ്പില് പെട്രോൾ തരണ്ടേ നമുക്ക്. ഇന്നിപ്പോ HP പെട്രോളില് പമ്പില് പെട്രോൾ കിട്ടണമെന്ന് തോന്നുന്നു. അവിടെ ഭയങ്കര തിരക്കാണ്. പക്ഷെ നമ്മുടെ പൊക്കുളങ്ങരയിലേക്ക് പോണതിന് മുമ്പ് ഒരു പമ്പില്ലേ, അവിടെ. അങ്ങോട്ടേക്കൊന്നും ഞാൻ പോയിട്ടൊന്നുമില്ല. ഇന്ത്യൻ ഓയിലിന്റെ ഇത് വണ്ടി എത്തിയിട്ടില്ല. HP യുടെ അത്ര വണ്ടി എത്തിയിട്ടുള്ളൂ. എന്തിനാണ് കാരപ്പ പൊക്കോ. അല്ലെങ്കിൽ കച്ചറയില്ലാത്ത പോലെയാണ് കാരപ്പ പറയണത്. ആടുകളിലവിടെ മുകളിൽ ഹാപ്പിയാണ്. തീറ്റ കൊടുക്കാനായിട്ട് വെള്ളം ഇതിൽ നിന്ന് തന്നെ കോരേണ്ടി വരും. സൂപ്പർ. എല്ലായിടത്തും വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം ഇന്നലത്തേനെക്കാട്ടി കൂടുതൽ പൊന്തിയിട്ടുണ്ട്. അവിടെ മറ്റേ ഇതിന്റെ സെപ്റ്റി ടാങ്കിന്റെ സ്ലാബ് ഉണ്ട് കേട്ടോ. നോക്കി കിടക്കട്ടാ, തട്ടി വീഴും. ഇല എടുക്കുമ്പോ നോക്കട്ടെ, അതിൽ ഉറുമ്പുണ്ടാവും. മുട്ടനെ മിക്കവാറും മട്ടനാക്കും.